ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഒരു ചേനക്കറിയാണ്. മസാലകളൊക്കെ വറുത്തരച്ചിട്ടുള്ള ഒരു നാടൻ ചേനക്കറിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ചട്ടി വെച്ചിട്ട് ഇതിലേക്ക് ഒരു 2 ഏലക്കായ്, 2 ഗ്രാമ്പൂ, 1 ടീസ്പൂൺ മല്ലി, ചെറിയ കഷ്ണം പട്ട, ചെറിയൊരു കഷ്ണം തക്കോലം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 6 ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ചുവക്കൊന്ന് വറുത്തെടുക്കാം, കരിഞ്ഞു പോവാതെ വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 10 ചെറിയുള്ളിയും കൂടി അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് തേങ്ങ ചുവക്ക് വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുത്തതിന് ശേഷം ഇതുപോലെ മഷി പോലെ അരച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് ചെറിയുള്ളി അരിഞ്ഞിട്ടിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതും കൂടി വഴന്ന് വരുമ്പോൾ തക്കാളിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മസാല ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരാനായിട്ട് നമുക്ക് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. എണ്ണ തെളിഞ്ഞു വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് ചേനയാണ്. ചേന കൊത്തി അരിഞ്ഞിട്ട് വേവിച്ചാൽ വേഗം വെന്ത് കിട്ടും. ക്യൂബ്സ് ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാകും വേവാനായിട്ട്. അപ്പോൾ ഇതുപോലെ വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ചേനയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. കറി നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മൾ ചേനക്കറി റെഡി ആയിട്ടാണ്. ചോറിനും ചപ്പാത്തിക്കും ഒരു അടിപൊളി കോമ്പിനേഷനാണ് ഈ കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്ക് യു.